സദാ ജാഗരൂകരായിരിക്കുവിൻ. ജാഗ്രത ക്രിസ്തു ഒട്ടേറെ തവണ നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ പദം. എന്താണ് ജാഗ്രത? മനസ്സിലും ശരീരത്തിലും ഉറക്കത്തിൽ പോലും നാം പുലർത്തുന്ന ശ്രദ്ധയാണത്. സദാ ജാഗരൂകരായിരിക്കുക എന്ന ഈ വചനഭാഗത്തെ ലോകാവസാനവുമായി മാത്രമാണ് നാം ബന്ധപ്പെടുത്തുന്നത്. പരിസ്ഥിതിയുമായി ബന്ധപ്പെടുത്തിയും നാം സുവിശേഷത്തെ മനനം ചെയ്യേണ്ട കാലമാണിത്. കാലത്തിൻ്റെ മാറ്റങ്ങളെ തിരിച്ചറിയുക എന്നത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അത്തിമരത്തിൻ്റെ സാദൃശ്യം ക്രിസ്തു ഉൾപ്പെടുത്തുന്നത് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയും ഉപമയും അതായതുകൊണ്ടാണ്. ഇന്നാണെങ്കിൽ പെരുകുന്ന വൃദ്ധസദനങ്ങളെ നോക്കുവിൻ എന്നോ പല യുവത്വങ്ങളെ നോക്കുവിൻ എന്നോ വറ്റിവരളുന്ന നദികളെ നോക്കുവിൻ എന്നോ അവന് പറയേണ്ടി വരുമായിരുന്നു. 2 വിചാരങ്ങളാണ് ഇന്നത്തെ വചനം നമുക്ക് നൽകുന്നത്. ഒന്ന്, കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിയുക എന്ന പാരിസ്ഥിതികവും സാമൂഹ്യവുമായ ചിന്ത. 2, ഭയവും നിരാശയും നീക്കിക്കളയുന്ന വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ചുള്ള ചിന്തയാണ്. ഈ 2 തലങ്ങളിലും നാം പുലർത്തേണ്ട ശ്രദ്ധ തന്നെയാകും ദൈവരാജ്യത്തെ നമ്മിൽ വളർത്തുക. ആകാശവും ഭൂമിയും കടന്നുപോകും, ദൈവത്തിൻ്റെ വചനം മാത്രം നിലനിൽക്കും. നിലനിൽക്കുന്ന വചനത്തിലാകട്ടെ നമ്മുടെ ശ്രദ്ധ. അതോടൊപ്പം തന്നെ പാരിസ്ഥിതികമായ ജാഗ്രതയും നാം പുലർത്തേണ്ടിയിരിക്കുന്നു. ജാഗ്രതയെക്കുറിച്ച് സംസാരിക്കവേ മറ്റൊരവസരത്തിൽ ക്രിസ്തു മൊഴിഞ്ഞതും ഇവിടെ ചേർത്ത് വായിക്കേണ്ടതാണ്. നിങ്ങൾ സർപ്പങ്ങളെപ്പോലെ വിവേകികളും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരുമായിരിക്കുവിൻ എന്നതാണ്. വിവേകവും നിഷ്കളങ്കതയും തികച്ചും വിരുദ്ധമാണ് അവയെന്ന് തോന്നാമെങ്കിലും ഇവ തന്നെയാകും നമ്മുടെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം. ഈ നോമ്പുകാലം ജാഗ്രത പൂർണ്ണമായ ഉണർവിൻ്റേതാകട്ടെ. ദൈവത്തിൻ്റെ പേടകത്തിനടുത്ത് കിടന്നുറങ്ങിയ സാമുവേൽ കർത്താവിൻ്റെ ശബ്ദം കേട്ടതുപോലെ ജാഗ്രതാപൂർണമായ ശ്രവണം നമുക്ക് ശീലിക്കാം. നോമ്പ് ഉണർവിൻ്റെ കാലമാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ. നിൻ മഹാകാരുണ്യമോർത്ത് നന്ദിയേകുന്നു. നിൻ മഹാകാരുണ്യമോർത്ത് നന്ദിയേകുന്നു. നിൻ മഹാകാരുണ്യമോർത്ത് നന്ദിയേകുന്നു. നിൻ മഹാകാരുണ്യമോർത്ത് നന്ദിയേകുന്നു. പേരു ചൊല്ലി വിളിച്ചിടും നിൻ സ്നേഹമെത്ര മഹോന്നതം. നിൻ മഹാകാരുണ്യമോർത്ത് നന്ദിയേകുന്നു. ഉള്ളം കയ്യിൽ കരുതിടും നിൻ കരുണയെത്രയഗാധം. നിൻ മഹാകാരുണ്യമോർത്ത് നന്ദിയേകുന്നു. പാപമെല്ലാം നീക്കിടും നിൻ സ്നേഹമെത്ര പാവനം. നിൻ മഹാകാരുണ്യമോർത്ത് നന്ദിയേകുന്നു. രോഗമെല്ലാം
ദൈവം